ഹായ് കൂട്ടുകാരെ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ Sreesvlogs. ഇന്ന് പരിപാടി എന്താണെന്ന് വെച്ചാൽ ഫ്രിഡ്ജിനെ ഒന്ന് കുളിപ്പിച്ച് ഒരുക്കി പെറുക്കി എടുക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ഫ്രിഡ്ജിനകത്തിരിക്കുന്ന നാട്ടിലുള്ള മൊത്തവും കാര്യങ്ങൾ നമ്മുടെ ഫ്രിഡ്ജിനകത്തായിരിക്കുന്നത്. നോക്ക്, എന്തോ ഒരു വൃത്തികെട്ട ഫ്രിഡ്ജായിട്ടിരിക്കുന്നു. ഫ്രിഡ്ജ് വൃത്തിയുള്ളതാ, അതിനകത്ത് വേറെ സാധനങ്ങൾ അടുക്കും ചിട്ടയും ഇല്ലാതെ നീ വൃത്തിയില്ലാതെ വെച്ചേക്കുന്നു. ഇത്രയും സാധനങ്ങൾ അതിനകത്തുനിന്ന് വലിച്ച് വാരി താഴെ ഇട്ടിട്ട് ഫ്രിഡ്ജ് കുറച്ച് ഒരു അരമണി നേരം തുറന്ന് വെച്ച് മോളെന്ന് പറയുക ഇച്ചിരി സ്പ്രേ ഒക്കെ അടിച്ച് പൗഡറൊക്കെ ഇട്ട് കൊടുത്ത് പൊട്ടൊക്കെ ഇടുന്നുണ്ട്. ഇപ്പം എങ്ങനെയുണ്ട്? സുന്ദരി കുട്ടിയാക്കിയിട്ട് പിന്നെ ഇനി ഓരോ സാധനങ്ങളായിട്ട് നമുക്ക് ഇതിനകത്ത് പറക്കി വെക്കണം എന്നും വിചാരിക്കും. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യണം. ഇത് നമ്മുടെ ഫ്രിഡ്ജ് ടൂറൊക്കെ ഇടുമല്ലേ, അതും അന്ന് നിങ്ങൾ സ്വീകരിക്കണം. അങ്ങനെയെല്ലാം റെഡിയാക്കി സമയം കണ്ട ഫ്രിഡ്ജിൻ്റെ മേലിരുന്ന് അതിൻ്റെ കൂടെ ശരിയാവട്ടെന്ന് പറഞ്ഞ് ഇതാണ്. നീ ഭയപ്പെടാതെ, ഞാൻ ഉന്നുടനെ ഇരിக்கிறേൻ കർത്താവ് പറഞ്ഞ വചനങ്ങൾ. ടട്ടടേ. ഇപ്പം എങ്ങനെയുണ്ട്? ഐസ് അയച്ചിലൂടെ ഉരുവാനുണ്ട്. ഇത് റെഡിയാക്കി വെച്ച് ഇതിനകത്ത് ബോക്സിനകത്ത് പുതിന ഇട്ട് വെച്ചേക്ക്. ഉണങ്ങിപ്പോയി, എന്നാലും നല്ല മണമാണ്. പിന്നെ ഇച്ചിരി ജാം, ഒരു ഫ്രൂട്ട്സിൻ്റെ അറ്റം, പിന്നെ 2 പാത്രം, അത് തൈരാന്ന് തോന്നുന്നു, റവ ഒരു പാക്കറ്റ്, പിന്നെ ഫ്രൂട്ട്സ് അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മൂടി വെളിയിൽ കിടക്കുക. താഴെ പച്ചക്കറി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് മുട്ട ട്രെയിലൊന്നുമില്ല, മുട്ട വാങ്ങിച്ച് വയ്ക്കണം. ബൂസ്റ്റ് നമ്മളിതിനകത്താണ് എടുത്ത് വെച്ചേക്കുന്നത്. ഇത് ഞാൻ എൻ്റെ സ്വന്തം കയ്യാൽ വച്ച അച്ചാർ. പിന്നെ പാല് വെച്ചിട്ടുണ്ട്. താഴോട്ട് വന്ന പച്ചമുളക് ടിന്നിനകത്തിട്ട് വെച്ചേക്കും കേട്ടോ. പിന്നെ ഇത് മാവൊക്കെ ബാലൻസ് വന്നത്. പിന്നെ ഇതിനകത്ത് എല്ലാം പൊടികൾ ബാലൻസ് വന്നത്. ഈ കുഞ്ഞൻ പേടി എത്രയൊക്കെ ഉള്ളൂ. വൃത്തികെട്ട ബ്രിഡ്ജ് ടൂർ എങ്ങനെ ഉണ്ടായിരുന്നെന്ന് എല്ലാവരും അഭിപ്രായം പറയണം കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. ടാറ്റാ, ബൈ, സീ യു.